ചേച്ചി ഇന്നലെ ഇരിക്കാൻ പറ്റേ ഒരു പാസ്വേഡ് എടുത്തതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം അല്ലെ, 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ, നിങ്ങൾ ചിന്തിച്ചോ, ഈ മാതാജി എന്തിനാണ് എപ്പോഴും ഇങ്ങനെ കൈ പോക്കിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത്? ചിന്തിച്ചോ? ആരെങ്കിലും വിചാരിച്ചിരുന്നോ? എന്നിട്ട് ചോദിക്കാൻ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഓർത്ത് നിങ്ങൾ ചോദിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. ചോദിക്കാൻ കണ്ടപ്പോഴാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. എന്തുകൊണ്ടാണ് നമ്മള് ചോദിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയിൽ കയറി ചോദിക്കണ്ട വെച്ചു. എനിക്ക് തോന്നുന്ന അനുഗ്രഹം അല്ലെ, അതാണോ എന്നും കൂടി എനിക്കൊരു ഡൗട്ട് തോന്നി. എല്ലാവർക്കും അല്ല, അങ്ങനെയല്ല. നമ്മളിപ്പോ പോലീസ് സ്റ്റേഷനില് പോലീസ് നമ്മളെ കള്ളനെ സറണ്ടർ ചെയ്യാൻ പറഞ്ഞ അവരെന്ത് ചെയ്യും? 2 കൈയും പോയിക്കിട്ടാ സറണ്ടർ ചെയ്യാനല്ലേ? അതായത് നമ്മള് അവിടെ ശരണം വീണു, ഇനി നമുക്ക് വേറൊരു രക്ഷയില്ല, കാരണം അവര് പറഞ്ഞ. അതേപോലെ തന്നെ ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിച്ച് നമുക്ക് വേറൊരു ശരണാഗതി, നമുക്ക് വേറൊരു ലക്ഷ്യമില്ല. ഇനി ഭഗവാൻ മാത്രമേ ശരണുള്ളൂ, നമുക്ക് വേറെ ആരും നമുക്ക് ശരണില്ല. അതായത് നമ്മൾ 2 കൈയും പൊക്കി നമ്മൾ എപ്പോഴും വിളിക്കുക, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് വിളിക്കില്ലേ നമ്മൾ 2 കൈയും പൊക്കിയിട്ട്? നമുക്ക് വേറെ ആരും ഇല്ല, ഇനി ഭഗവാൻ മാത്രമേ ശരണുള്ളൂ. അപ്പൊ അതിനാണ് നമ്മള് ശരിക്കും 2 കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഭഗവാനെ വിളിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതായത് ഭഗവാൻ മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ അല്ലെ, വേറെ ആരും ഇല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആരും നമ്മളെ എന്താ പറയാ, നമുക്ക് ആരും ആശ്രയം തരാനില്ലാണ്ടാവുമ്പോ ഓട്ടോമാറ്റിക്കലി ഭഗവാൻ നമുക്ക് ആശ്രയം തരും അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പറയുന്നതാട്ടോ ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ, നമ്മളല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ കൈപോക്കി ചൊല്ലി അതിന്റെ അർത്ഥം നമ്മൾ ഭഗവാന് സറണ്ടർ ആവാണ്, ശരണാഗതി പ്രാപിക്കാണ്. നമുക്ക് വേറെ ആരുമില്ല, നമ്മളെ എപ്പോഴും ഭഗവാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്നെയാണോ ചൊല്ലേണ്ടത്? ചൊല്ലുമ്പോ എപ്പോഴും കൈ എങ്ങനെ വെക്കണം? നമ്മള് ഇങ്ങനെ ചൊല്ലുമ്പോ, നമ്മള് പ്രാർത്ഥന ചൊല്ലുമ്പോ, അതായത് നാമം ചൊല്ലുമ്പോ നമ്മള് പറഞ്ഞില്ലേ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക, അത് വേറെ. അല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യാ, ദിവസത്തില് നമുക്ക് ഭഗവാനെ നിങ്ങളെ കൈ പൊക്കിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമുക്ക് ഭഗവാൻ അല്ലാതെ വേറെ ആരും ആശ്രയില്ല. ഇപ്പൊ നമ്മള് അച്ഛനുണ്ടായാലും അമ്മ ഉണ്ടെങ്കിലും മക്കളുണ്ടെങ്കിലും എല്ലാ സമയത്തും അവർക്ക് നമ്മളെ സംരക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലെ. എപ്പോഴും നമ്മളെ രക്ഷിക്കാൻ സാധിക്കുന്ന ആർക്ക് മാത്രമാണ്? ഭഗവാന് മാത്രമാണ് അല്ലെ. വേറെ ആർക്കും രക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ സറണ്ടർ ആവാം. വേറെ നമുക്കൊരു ആശ്രയം ഇല്ല അവിടെ, നമുക്ക് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല. അത് നമുക്ക് മനസ്സിലാക്കാം, അത്രേ ഉള്ളൂ. അതിന് വേണം നമ്മള് ശരണാഗതി പ്രാപിക്കാന്ന് പറയില്ലേ ഭഗവാന്റെ, അതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, ജ്ഞാനയോഗം എന്നും കൂടി പറയും അധ്യായത്തിന്. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു അധ്യായം കണ്ടു. ഏതാണ് കണ്ടത്? കർമ്മയോഗം. ഇന്ന് ജ്ഞാനയോഗമാണ്. ഇന്നലെ നമ്മൾ കർമ്മയോഗം കണ്ടു. ഇതില് നമ്മള് കോമൺ ആയിട്ട് പറയുന്നുണ്ട് യോഗം എന്ന് പറഞ്ഞൊരു വേർഡ് വരുന്നുണ്ട് അല്ലെ. യോഗം എന്ന് വെച്ചാൽ എന്താണ് അറിയാവോ? യോഗം കേട്ടിട്ടുണ്ട്. യോഗം ചെയ്യാം. യോഗം കേട്ടിട്ടുണ്ട് നമ്മൾ അല്ലെ. യോഗം
യോഗം എന്ന് വെച്ചാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. യോഗം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, കർമ്മയോഗം, ജ്ഞാനയോഗം, ജ്ഞാനം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്, അതാണ് എന്ത് യോഗം എന്ന് പറയുന്നത്. കൂടിച്ചേരൽ, അതെ, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, കൂടിച്ചേരൽ തന്നെയാണ് നമ്മൾ യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഇന്നലെ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് നോക്കിയിട്ട് നമുക്ക് 4ാമത്തെ അധ്യായത്തിലേക്ക് പോകാം അല്ലെ. ഒന്ന് വേഗം നമുക്കൊന്ന് മാഡം ഇന്നലെ പകുതി ആയപ്പോ എന്റെ നെറ്റ് പോയി, എനിക്ക് കാണാൻ പറ്റിയില്ല ബാക്കി. റെക്കോർഡ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മാതാജി, ഇല്ലേ? അത് ഒന്നും കാണാൻ പറ്റിയില്ല മാഡം, ഒന്നും, നെറ്റ് മൊത്തം അങ്ങ് തീർന്നു പോയി. പിന്നെ ഇപ്പഴാ ശരിയായത്. നമ്മുടെ ഗ്രൂപ്പിൽ റെക്കോർഡ് ക്ലാസ് ഇട്ടിട്ടുണ്ട്, അത് പിന്നെ കേട്ടോ. ഓക്കെ, താങ്ക് യു മാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 3ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? കർമ്മയോഗത്തില് ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെ പറഞ്ഞു ഭഗവാൻ? അർജുനനോട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു? അർജുനൻ ആദ്യം വിചാരിച്ചു ഒന്നും ചെയ്യില്ല, യുദ്ധം ചെയ്യാതിരിക്കുക, ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചു അല്ലെ, കർമ്മം ചെയ്യാതിരിക്കാന്ന് അർജുനൻ വിചാരിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല, കർമ്മം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു അല്ലെ. കർമ്മം എന്തായാലും ചെയ്യണം. നമ്മ കർമ്മം ചെയ്യാതെ ഒളിച്ചോടി സന്യാസി ആവാന്നൊന്നും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, അതിലൊന്നും ഒരു പരിപൂർണത നേടാനൊന്നും സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു അല്ലെ, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ. ഇന്നലത്തെ അധ്യായത്തിലല്ലേ നമ്മളത് പറഞ്ഞത്? യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് യജ്ഞത്തിനെ കുറിച്ച് പറഞ്ഞു, ഓരോ യുഗത്തിലും ഓരോ യജ്ഞങ്ങൾ ഉണ്ടെന്ന് കണ്ടു. ഏതൊക്കെയാണ് യജ്ഞങ്ങൾ? 4 യുഗങ്ങൾ പറഞ്ഞു. അപ്പൊ 4 യുഗങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? ദ്വാപരയുഗം, കലിയുഗം. അതിൽ ഓരോ യുഗത്തിലും ഓരോ യുഗത്തിലും നമ്മൾ സത്യയുഗത്തിൽ ധ്യാനം, ധ്യാനം, ത്രേതായുഗത്തിൽ യജ്ഞം, ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന, അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ കലിയുഗത്തിൽ എന്തൊരു സുഖാന്ന് ആലോചിച്ച് നോക്കിയ. സത്യത്തില് നാമം ജപിച്ചാൽ മാത്രം മതി, നമുക്ക് ധ്യാനം വേണ്ട, പിന്നെ നമുക്ക് യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ട, പിന്നെ വിഗ്രഹാരാധന നമുക്ക് നിർബന്ധം പറഞ്ഞിട്ടില്ല അല്ലെ. നമ്മളത് പക്ഷെ ചെയ്യുന്നത് ഭഗവാനായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അപ്പൊ നമുക്ക് എന്ത് മാത്രമേ ചെയ്യണ്ടൂ? ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി. അപ്പൊ എത്രയോ സുഖമാണ് കലിയുഗത്തിൽ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട്. എത്രയോ വർഷങ്ങൾ തപസ്സിരുന്നിട്ടാണ് ഓരോരുത്തർ സാക്ഷാത്കാരം നേടുന്നത്. സത്യയുഗത്തിൽ അങ്ങനെ പോയി ജനിക്കുകയാണെങ്കിൽ എന്തോരം പാടായിരുന്നു അല്ലെ. കലിയുഗത്തിലായതുകൊണ്ട് നമുക്ക് എന്തിന്റെ ആവശ്യമില്ല, ഈ ധ്യാനത്തിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നാമം ജപിച്ചാൽ മാത്രം മതി. അപ്പൊ അങ്ങനെ നമ്മൾ അത് കണ്ടു. പിന്നെ വേറെ എന്ത് പറഞ്ഞു ഇന്നലെ അധ്യായത്തില്? പിന്നെന്താ കണ്ടത് ഇന്നലെ? ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ത്രിഗുണങ്ങള്, ജീവാത്മാവ് വിചാരിക്കുന്ന എന്താണ്? ജീവാത്മാവാണ് ഈ പ്രവർത്തികളെല്ലാം ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. പക്ഷെ സത്യത്തില് ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങള്, ത്രിഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അതാണ് നമ്മളെ കൊണ്ട് ഈ പ്രവർത്തികളെല്ലാം, കർമ്മങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ നമ്മള് ഈ ജീവാത്മാവ് ശരിക്കും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റേതായിട്ടുള്ള കുറെ ഗുണങ്ങൾ ആർക്കുണ്ട്? ജീവാത്മാവിനുണ്ട്. ആത്മാവ് നമ്മൾ പറഞ്ഞു, ആത്മാവ് നിത്യനാണ്, ശാശ്വതനാണ്, അജനാണെന്നൊക്കെ കണ്ടു അല്ലെ. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ആ ജീവാത്മാവിനെ ഈ ഗുണങ്ങൾ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഗുണങ്ങൾ സ്വാധീനിക്കുമ്പോ അതിനനുസരിച്ചുള്ള ഒരു സ്വഭാവം ആര് കൈക്കൊള്ളേണ്ടതായിട്ട് വരും? ആ ജീവാത്മാവിനെ കൈക്കൊള്ളേണ്ടതായിട്ട് വരും. അതനുസരിച്ചാണ് പിന്നെ പ്രവർത്തികൾ നടക്കുന്നത്. നമ്മൾ പഠിക്കുന്നുണ്ട്, ഒരു അധ്യായം തന്നെ വരുന്നുണ്ട് അതിന്റെ. അപ്പൊ അവിടെ നമ്മൾ വിശദമായിട്ട് പറയാം നമുക്ക്. അപ്പൊ അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് കണ്ടു? നമ്മൾ ആഗ്രഹങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ. കാമത്തെ കുറിച്ചല്ലേ പിന്നെ പറഞ്ഞത് നമ്മള്? ശത്രു. കാമം. നമ്മളെ ഈ ലോകത്തില് നമ്മുടെ ശത്രുവാണ് എന്ത്? കാമം, ആഗ്രഹങ്ങൾ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഇരിപ്പിടങ്ങൾ കണ്ടു നമ്മൾ. അത് എവിടെ ഇരിക്കുന്നത് ആഗ്രഹങ്ങള്? ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി. നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? നമ്മൾ ഇതിനെ നിയന്ത്രിക്കണം. ഏതാണ് നിയന്ത്രിക്കേണ്ടതെന്ന് പറഞ്ഞു നമ്മള്? ഇന്ദ്രിയങ്ങൾ. നമുക്ക് സാധിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കുക, ബുദ്ധിനെ നിയന്ത്രിക്കുക. അപ്പൊ എന്ത് സാധിക്കും? നമുക്ക് ആ ജീവാത്മാവിന്റെ ഇഷ്ടത്തിന് നടക്കാനായിട്ട് സാധിക്കില്ല, നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അത് ഏതിലൂടെ നമുക്ക് നടക്കുള്ളൂ? ഭഗവത് നാമത്തിലൂടെ, കൃഷ്ണാവബോധത്തിലൂടെ. കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ നോക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? നമുക്ക്
നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ? അപ്പൊ അത്രയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ആണോ? ഇനി വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഇന്നലെ? പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇത്രയും കാര്യങ്ങളാണോ പറഞ്ഞ? എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പൊടി കണ്ണാടി എന്ന പോലെ കാമത്തെ, ഹരികൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. നമ്മൾ വേറൊരു പോയിന്റ് കൂടി പറഞ്ഞു. കാമത്തിന്റെ എങ്ങനെയാണ് ജീവാത്മാക്കളിൽ അല്ലെ കാമം എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. ഒന്ന് പുക തീന എന്ന പോലെ, പൊടി കണ്ണാടിയിൽ എന്ന പോലെ, ഗർഭാശയത്തിൽ പൂർണ്ണത്തിൽ എന്ന പോലെ. ഓരോരുത്തരുടെ ജീവാത്മാക്കളായിട്ട് കമ്പയർ ചെയ്ത് പറഞ്ഞു. ഫസ്റ്റത്തെ പുക തീന എന്ന പോലെ ആരെ? മനുഷ്യനെയാണ്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞത് പൊടി കണ്ണാടി എന്ന പോലെ, വയറ്റിലെ ഭ്രൂണാകുന്നതുപോലെ, ഗർഭാശയത്തില് ഭ്രൂണം കിടക്കുന്നത് പോലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൂന്നാമത്തെ. കുറിച്ചും പറഞ്ഞായിരുന്നു. ഏത് പ്രഭു? പറഞ്ഞായിരുന്നു 4 ആശ്രമങ്ങൾ. 4 ആശ്രമങ്ങളെ കുറിച്ച് പറഞ്ഞു. അതാണ് സന്യാസം അല്ലെ? ഗൃഹസ്ഥം, സോറി, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, സന്യാസം. 4 ആശ്രമങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ ഇന്നലെ? ഇത്രയും കാര്യങ്ങൾ 4